ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കല്യാൺ സിൽക്സ്. ജോയ് ലൂക്കാസ്. നമസ്കാരം. പ്രധാന വാർത്തകൾ. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചുങ്ക ജ്വല്ലറി, എം ജി റോഡ്, തൃശൂർ. സാങ്കേതിക തടസ്സങ്ങളിൽ കുടുങ്ങിക്കിടന്ന അഗ്രികൾച്ചറൽ കോംപ്ലക്സിന് ശാപമോക്ഷം. തൃശൂരിൽ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച അഗ്രികൾച്ചറൽ കോംപ്ലക്സ് അടുത്ത മാസം തുറന്നുകൊടുക്കും. അതിരപ്പള്ളി ജലവൈദ്യുതി പദ്ധതി നടപ്പിലാക്കണമെന്ന് പി സി ജോർജ് എം എൽ എ. പുരുഷന്റെ തലയിൽ ചവിട്ടി കയറാനുള്ളതല്ല സ്ത്രീയെന്നും ജോർജ്. തൃശൂർ നഗരത്തിലെ കുടിവെള്ള വിതരണം കോർപ്പറേഷൻ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നു. 23-ന് ചേരുന്ന കൌൺസിൽ യോഗം കുടിവെള്ള വിതരണം ഏറ്റെടുക്കുന്ന കാര്യം ചർച്ച ചെയ്യും. കൊലപാതക ശ്രമത്തിൽ പ്രതികളായ കുപ്രസിദ്ധ ഗുണ്ട വാവ ഷഫീഖും കൂട്ടാളികളും പിടിയിൽ. വാവ ഷഫീഖിന്റെ കീഴിൽ ആളൂർ കേന്ദ്രമാക്കി വൻ കഞ്ചാവ് ലോബി പ്രവർത്തിച്ചിരുന്നതായി പോലീസ്. ഗാട്ടൂർ പൊന്നനം ആനക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങിമരിച്ചു. നെടുമ്പുര സ്വദേശി മുഹമ്മദ് റാബിദാണ് മരിച്ചത്. കഞ്ചാവ് വിൽപ്പന നടത്തിവന്നിരുന്ന സ്ത്രീ ഉൾപ്പെടെ 3 പേരെ കോലടി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പേരാമംഗലം അവണൂർ മേഖലകളിൽ കഞ്ചാവ് വിറ്റിരുന്നവരാണ് പിടിയിലായതെന്ന് എക്സൈസ്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. തൃശൂരിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച അഗ്രികൾച്ചറൽ കോംപ്ലക്സ് അടുത്ത മാസം തുറന്നുകൊടുക്കും. സാങ്കേതിക തടസ്സങ്ങളിൽ കുടുങ്ങിക്കിടന്ന അഗ്രികൾച്ചറൽ കോംപ്ലക്സിനാണ് ശാപമോക്ഷം ലഭിക്കുന്നത്. കെട്ടിട നിർമ്മാണ ചട്ടപ്രകാരമല്ലാതെ നിർമ്മിച്ച കെട്ടിടത്തിന് നമ്പറോ വൈദ്യുതി കണക്ഷനോ ലഭിക്കാത്തതുമൂലം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തിരക്കെട്ട് ഉദ്ഘാടനം നടത്തിയ ശേഷം തുറന്നുകൊടുക്കാതിരുന്ന അഗ്രികൾച്ചറൽ കോംപ്ലക്സാണ് അടുത്ത മാസം തുറന്നുകൊടുക്കാൻ ധാരണയായത്. ചെമ്പുകാവിൽ 10 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരുന്നത്. പുതിയ കെട്ടിടം തുറന്നുകൊടുക്കാനാകാത്തത് മൂലം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസ് വാടക കെട്ടിടത്തിലാണ് വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്നത്. നിർമ്മാണം പൂർത്തിയായ കെട്ടിടം തുറന്നുകൊടുക്കാത്തത് സംബന്ധിച്ച് TCV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. കൃഷിവകുപ്പ് മന്ത്രി VS സുനിൽകുമാർ ഇടപെട്ടാണ് കെട്ടിടത്തിന്റെ എല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിച്ച് അടുത്ത മാസം അഗ്രികൾച്ചർ കോംപ്ലക്സ് തുറന്നുകൊടുക്കാൻ ധാരണയായത്. കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗം ഈ ആഴ്ച തന്നെ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കും. കെട്ടിടത്തിന് കോർപ്പറേഷന്റെ അനുമതിയോടെ ഫയർ ആൻഡ് സേഫ്റ്റി വകുപ്പിൽ നിന്ന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയിട്ടുണ്ട്. അഗ്രികൾച്ചറൽ കോംപ്ലക്സിന്റെ താഴ്ത്ത നിലയിലും 1-ാം നിലയിലും കൈക്കോടെ അഗ്രോ സൂപ്പർ മാർക്കറ്റും മറ്റു നിലകളിൽ ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസും വിവിധ ലാബുകളും മറ്റ് കൃഷി ഓഫീസുകളും പ്രവർത്തിക്കും. 10,000 സ്ക്വയർ ഫീറ്റിലാണ് കോംപ്ലക്സ് നിർമ്മിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, TCV. അതിരപ്പള്ളി ജലവൈദ്യുതി പദ്ധതി നടപ്പിലാക്കണമെന്ന് PC ജോർജ് MLA. പദ്ധതിക്കെതിരെ രംഗത്ത് വന്ന പരിസ്ഥിതിവാദികൾ വട്ടന്മാരാണെന്നും PC ജോർജ് കുറ്റപ്പെടുത്തി. കേരള ജനപക്ഷം സംഘടിപ്പിച്ച ജില്ലാ നേതൃപഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു PC ജോർജ് MLA. പദ്ധതി ഉപേക്ഷിക്കണമെന്ന് പറയുന്നവർ ചിന്താഗതി മാറ്റണം. അതിരപ്പള്ളി പദ്ധതി നടപ്പിലാക്കുന്ന മൂലം വെള്ളച്ചാട്ടം ഇല്ലാതാകില്ല. പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ കാനം രാജേന്ദ്രനുള്ള എതിർപ്പ് മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. കാനം രാജേന്ദ്രനെ ബോധ്യപ്പെടുത്തി പദ്ധതി നടപ്പിലാക്കണമെന്നും PC ജോർജ് പറഞ്ഞു. ആതിരപ്പള്ളി പദ്ധതി വേണ്ട എന്ന് പറയുന്ന കാരണം എന്താ? ഗാഡ്ഗിൽ പറഞ്ഞത് പരിസ്ഥിതി പ്രേമി എന്ന് പറഞ്ഞ ഓരോ വട്ടന്മാര്, പല്ല് തേക്കാത്തവന്മാര്, കുളിക്കാത്തവന്മാര്, സൗജന്യം ചെയ്യാത്തവന്മാരൊക്കെ ഇറങ്ങി വല്ലതും പറഞ്ഞാൽ അതിന് പുറകെ നടക്കുന്ന വട്ടന്മാരല്ല കേരള ജനപക്ഷത്തുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ പിണറായി സർക്കാർ വളരെ വിശദമായി ചർച്ച ചെയ്ത് അദ്ദേഹത്തെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആതിരപ്പള്ളി പദ്ധതി എത്രയും വേഗം നടപ്പാക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം. സ്ത്രീ പുരുഷന്റെ ചങ്കാണ്. സ്ത്രീക്ക് പുരുഷന്റെ ഹൃദയത്തിലാണ് സ്ഥാനം. പുരുഷന്റെ തലയിൽ ചവിട്ടി കയറാനുള്ളതല്ല സ്ത്രീയെന്നും PC ജോർജ് പറഞ്ഞു. ആക്രമണത്തിനിരയായ നടിക്കെതിരെയുള്ള വിവാദ പരാമർശം മുൻനിർത്തിയായിരുന്നു PC ജോർജിന്റെ ഈ പ്രതികരണം. മാന്യമായ കുടുംബത്തിൽ ജീവിക്കുന്നവർ ആരും സ്ത്രീ സമത്വത്തെക്കുറിച്ച് പറഞ്ഞു നടക്കില്ല. അത്തരക്കാരെ ചന്തപ്പണിക്ക് കിട്ടില്ലെന്നും PC ജോർജ് പറഞ്ഞു. നീലത്തിമിംഗലത്തിന്റെ പിടിയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്തവരുടെ കണക്കെടുക്കാൻ തയ്യാറായ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എന്തുകൊണ്ടാണ് കടബാധ്യത മൂലം ആത്മഹത്യ ചെയ്ത കർഷകരുടെ കണക്കെടുക്കാൻ തയ്യാറാകാതിരുന്നെന്ന് PC ജോർജ് ചോദിച്ചു. തൃശൂരിൽ നടന്ന പഠന ക്യാമ്പിൽ ജനപക്ഷം ജില്ലാ പ്രസിഡന്റ് ജോസ് പട്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. ന്യൂസ് ഡെസ്ക്, TCV.
തൃശൂർ നഗരത്തിലെ കുടിവെള്ള വിതരണം കോർപ്പറേഷൻ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നു. ജലവിതരണം ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം കോർപ്പറേഷൻ വാട്ടർ അതോറിറ്റിയെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ ആസ്ഥാനത്തേക്ക് വാട്ടർ അതോറിറ്റി അധികൃതരെ വിളിച്ചു വരുത്തിയാണ് കുടിവെള്ള വിതരണം കോർപ്പറേഷൻ ഏറ്റെടുക്കുന്ന കാര്യം അറിയിച്ചത്. കോർപ്പറേഷൻ പരിധിയിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് കോടികളാണ് നിലവിൽ കോർപ്പറേഷൻ ചെലവിട്ടുകൊണ്ടിരിക്കുന്നത്. 1959 സംസ്ഥാന സർക്കാരും നഗരസഭയും തുല്യ ചെലവിൽ തൃശൂർ നഗരത്തിൽ ജലവിതരണം നടത്താൻ പദ്ധതിയുണ്ടാക്കി. പീച്ചി ഡാമിൽ നിന്നും നഗരത്തിലേക്ക് പൈപ്പിലൂടെ വെള്ളം എത്തിച്ചായിരുന്നു വിതരണം. 1962 ഇത് നഗരസഭയ്ക്ക് പൂർണ്ണമായി കൈമാറിയെങ്കിലും 1989 തൃശൂർ ഉൾപ്പെടെയുള്ള 10 നഗരസഭകളുടെ ജലവിതരണാവകാശം സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് 1993 ഇത് നഗരസഭയ്ക്ക് തന്നെ കൈമാറിയെങ്കിലും ജലവിതരണത്തിന് വ്യവസ്ഥകളോടെയായിരുന്നു കൈമാറ്റം. മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ വെള്ളത്തിന് അതാത് കാലത്ത് ജല അതോറിറ്റി നിശ്ചയിക്കുന്ന നിരക്കിനേക്കാൾ കുറഞ്ഞ നിരക്ക് പാടില്ല എന്നായിരുന്നു പ്രധാന വ്യവസ്ഥ. ഈ നിരക്കിനെ ചൊല്ലിയാണ് ഇപ്പോൾ കൌൺസിലിൽ തർക്കം നടക്കുന്നത്. പീച്ചിയിൽ നിന്നും കോർപ്പറേഷൻ പരിധിക്ക് 50 MLD വെള്ളം വിതരണം ചെയ്യുന്നുണ്ട് എന്നാണ് വാട്ടർ അതോറിറ്റിയുടെ കണക്ക്. ഇതിൽ 20 MLD 32 വാർഡുകൾ മാത്രം ഉൾപ്പെടുന്ന പഴയ നഗരസഭാ പ്രദേശത്താണ്. 19 MLD വെള്ളമാണ് പഴയ നഗരസഭാ പ്രദേശത്ത് വിതരണം ചെയ്യുന്നത് എന്നാണ് കോർപ്പറേഷന്റെ കണക്ക്. എന്നാൽ 20 MLD വിതരണ തുക വാട്ടർ അതോറിറ്റി ഈടാക്കുന്നുമുണ്ട്. ജലവിതരണത്തിൽ വാട്ടർ അതോറിറ്റിക്ക് കോർപ്പറേഷൻ 2014 മുതൽ 34,20,000 രൂപയാണ് നൽകുന്നത്. ഇക്കഴിഞ്ഞ മെയ് വരെ 12,65,00,000 രൂപ കുടിശ്ശികയാണ് കോർപ്പറേഷൻ വാട്ടർ അതോറിറ്റിക്ക് നൽകാനുള്ളത്. ബൾക്ക് മീറ്റർ സ്ഥാപിച്ചും കണക്കുകളെടുത്തും വ്യക്തത വരുത്തിയാൽ മാത്രമേ കൃത്യമായ കണക്ക് ലഭ്യമാകൂ. കുടിവെള്ള വിതരണം കോർപ്പറേഷൻ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച വിഷയം 23 ചേരുന്ന കൌൺസിലിൽ ചർച്ച ചെയ്യും. പഴയ നഗരസഭാ പ്രദേശത്ത് 14,949 ഗാർഹിക കണക്ഷനും 3,062 ഗാർഹിക ഇതര കണക്ഷനുമാണ് ഉള്ളത്. നഗരത്തിൽ ചെറുതും വലുതുമായ 230 ഫ്ളാറ്റുകളുണ്ട്. ഇതിൽ പ്രതിമാസം ശരാശരി 25,000 L ഉപയോഗിക്കുന്ന 56 ഫ്ളാറ്റുകളും 50,000 L ഉപയോഗിക്കുന്ന 39 ഫ്ളാറ്റുകളും 100,000 L താഴെ ഉപയോഗിക്കുന്ന 68 ഫ്ളാറ്റുകളും 200,000 L താഴെ ഉപയോഗിക്കുന്ന 35 ഫ്ളാറ്റുകളും 500,000 L താഴെ ഉപയോഗിക്കുന്ന 29 ഫ്ളാറ്റുകളും 500,000 മേലെ ഉപയോഗിക്കുന്ന 12 ഫ്ളാറ്റുകളുമുണ്ട്. 143 ഹോട്ടലുകൾ ഉള്ളതിൽ 15,000 L താഴെ ഉപയോഗിക്കുന്ന 41 ഹോട്ടലുകളും 25,000 താഴെ ഉപയോഗിക്കുന്ന 28 ഹോട്ടലുകളും 50,000 L താഴെയുള്ള 49 ഹോട്ടലുകളും 80,000 L താഴെ ഉപയോഗിക്കുന്ന 11 ഹോട്ടലുകളും 100,000 L താഴെ ഉപയോഗിക്കുന്ന 3 ഹോട്ടലുകളും ഉണ്ടെന്നാണ് കോർപ്പറേഷന്റെ നിലവിലെ കണക്ക്. ന്യൂസ് ഡെസ്ക്, TCV. കൊലപാതക ശ്രമത്തിൽ പ്രതികളായ കുപ്രസിദ്ധ ഗുണ്ട വാവ ഷെഫീഖും കൂട്ടാളികളും പിടിയിൽ. സ്വാതന്ത്ര്യദിനത്തിൽ ആളൂരിൽ യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് അറസ്റ്റ്. കുപ്രസിദ്ധ ഗുണ്ട ആളൂർ തിരുനെൽവേലിക്കാരൻ വാവ എന്ന് വിളിക്കുന്ന ഷഫീഖ്, കല്ലേറ്റുങ്കര സ്വദേശികളായ രാജേഷ്, പാളയംകോട്ടുകാരൻ മുഹമ്മദ് അഫ്സൽ, കാഞ്ഞിരപ്പറമ്പിൽ അൻസൽ, പുത്തനങ്ങാടി സ്റ്റഫിൽ, തിരുത്തിപ്പറമ്പ് വെളുത്തായി ജയൻ എന്നിവരാണ് പിടിയിലായത്. പൊരുന്നംകുന്ന് നെല്ലിപ്പറമ്പിൽ സുകുമാരന്റെ മകൻ സെബിയാണ് ആക്രമിക്കപ്പെട്ടത്. അറസ്റ്റിലായ ഷഫീഖിന്റെ സഹോദരൻ കൊല്ലപ്പെട്ട കേസിലെ പ്രതിയാണ് ഇയാൾ. സംഭവശേഷം പലയിടങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു പ്രതികൾ. ഇരിങ്ങാലക്കുട DYSP ഫേമസ് വർഗീസ് CI MK സുരേഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഇവരെ പിന്തുടർന്നിരുന്നു. ഇവരിൽ അന്തർസംസ്ഥാന കുറ്റവാളിയായ വാവ ഷഫീഖ് കൊലപാതകം, കൊലപാതക ശ്രമം, കവർച്ച, ആയുധം കൈവശം വയ്ക്കൽ എന്നിവയടക്കം 30 കേസിലെ പ്രതിയാണ്. വിദ്യാർത്ഥികൾക്കും ചെറുപ്പക്കാർക്കും മദ്യവും മയക്കുമരുന്നും ആദ്യം സൗജന്യമായി നൽകി സംഘാംഗങ്ങളാക്കുകയും പിന്നീട് ഇവരെ ഉപയോഗിച്ച് വിൽപ്പന നടത്തുകയുമാണ് ഗുണ്ടാതലവൻ വാവയുടെ രീതി. വാവ ഷഫീഖിന്റെ കീഴിൽ വൻ കഞ്ചാവ് ലോബി വളരെ നാളുകളായി ആളൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. സ്ഥിരമായി മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന ഇവർ ആളൂരിൽ വൈകുന്നേരങ്ങളിൽ തമ്പടിച്ച് നാട്ടുകാർക്ക് ഭീഷണിയായി നടക്കുന്നവരാണ്. എന്നാൽ ഇവർക്കെതിരെ പരാതിപ്പെടാൻ ആരും ധൈര്യപ്പെട്ടിരുന്നില്ല എന്നും പോലീസ് പറഞ്ഞു. ഗുണ്ടാ സംഘത്തെ പിടികൂടിയ പോലീസ് സംഘത്തിന് ഉടൻ തന്നെ റിവാർഡ്. ആളൂരിൽ ആക്രമണം നടത്തിയ ഗുണ്ടാ സംഘത്തെ പിടികൂടിയ പോലീസ് സേനാംഗങ്ങൾക്ക് അന്ന് തന്നെ തൃശൂർ റൂറൽ SP യതീഷ് ചന്ദ്ര പാരിതോഷികം പ്രഖ്യാപിച്ചത് പോലീസിന് പ്രോത്സാഹനമായി. ഗുണ്ടകൾ, മയക്കുമരുന്ന് ലോബി എന്നിവയ്ക്കെതിരെ ശക്തമായ നടപടിക്ക് SPയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതായും ഇരിങ്ങാലക്കുട DYSP ഫേമസ് വർഗീസ് പറഞ്ഞു.
കാട്ടൂർ പൊന്നനം ആനക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങിമരിച്ചു. കാട്ടൂർ നെടുമ്പുര സ്വദേശി കറപ്പൻ വീട്ടിൽ അബ്ദുൾ റഷീദിന്റെ മകൻ 20 വയസ്സുള്ള മുഹമ്മദ് റാബിദാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയോടെ സുഹൃത്തുക്കളുമൊത്ത് കുളിക്കാനിറങ്ങിയതായിരുന്നു റാബിദ്. കുളത്തിലെ ചണ്ടിയിൽപ്പെട്ട് മുങ്ങിപ്പോവുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരും കാട്ടൂർ പോലീസും ഇയാളെ പുറത്തെടുത്ത് കരാഞ്ചിറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പേരാമംഗലം അവണൂർ മേഖലകളിൽ വ്യാപകമായി കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്ന സ്ത്രീ ഉൾപ്പെടെ 3 പേരെ കോലഴി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. 60 ഓളം പൊതി കഞ്ചാവുമായി പേരാമംഗലം മൈലാകുളം സ്വദേശി പ്രസീത ശശിധരൻ, 15 ഗ്രാം കഞ്ചാവുമായി മൈലാകുളം സ്വദേശി റോയ്, അംബേദ്കർ കോളനി സ്വദേശി ശരത് എന്നിവരെയാണ് എക്സൈസ് ഇൻസ്പെക്ടർ എ രാധാകൃഷ്ണൻ, പ്രിവന്റീവ് ഓഫീസർ എ ബി പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. 300 രൂപ മുതൽ 500 രൂപ നിരക്കിലാണ് പ്രതികൾ കഞ്ചാവ് ആവശ്യക്കാർക്ക് വിറ്റിരുന്നതെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ടി എസ് സജി, ഡിക്സൺ, വി ഡേവിഡ്, സി എൽ ജയൻ, വി എം ഹരീഷ് എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ എടവിലങ്ങിൽ ഡെങ്കിപ്പനി ബാധിച്ച് ഗൃഹനാഥൻ മരിച്ചു. കാര ഫിഷറീസ് സ്കൂളിന് സമീപം കൈതക്കാട്ട് 48 വയസ്സുള്ള ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. ഒരാഴ്ചയെ പനി ബാധിച്ച ഇയാൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചേർപ്പ് ലൂർദ്മാത കോൺവെന്റിന് സമീപം കിണറ്റിൽ വീണ വൃദ്ധയെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. മാപ്രാണത്തുകാരൻ വറീദ് ഭാര്യ 74 വയസ്സുള്ള ത്രേസിയാണ് വീട്ടിലെ കിണറ്റിൽ വീണത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. നിസ്സാര പരിക്കേറ്റ ത്രേസിയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കായിക മേഖലയുടെ വികസനം ഉറപ്പാക്കാൻ കേരളത്തിൽ കായിക ക്ഷമതാ മിഷൻ സ്ഥാപിക്കുമെന്ന് മന്ത്രി എ സി മൊയ്തീൻ അഭിപ്രായപ്പെട്ടു. പൂവത്തൂർ ജെന്റിൽമാൻസ് ക്ലബ് പുതിയതായി മുല്ലശ്ശേരിയിൽ നിർമ്മിച്ച ഇൻഡോർ ഷട്ടിൽ കോർട്ടും ഓൾ കേരള ഷട്ടിൽ ടൂർണമെന്റും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ലാലൂരിൽ 70 കോടി രൂപ ചിലവിൽ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കും. കേരളത്തിൽ നിന്ന് ഒളിമ്പിക് മെഡൽ ലക്ഷ്യം വെച്ച് ഓപ്പറേഷൻ ഒളിമ്പിയ എന്ന പേരിൽ പുതിയ പദ്ധതിയും രൂപീകരിക്കുന്നുണ്ട്. അവഗണിക്കുന്ന ഒറ്റപ്പെടുത്തുന്ന കായിക താരങ്ങൾക്ക് എല്ലാ പിന്തുണയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുരളി പെരുന്നല്ലി എംഎൽഎ മുഖ്യാതിഥിയായി. ജെന്റിൽമാൻസ് ക്ലബ് പ്രസിഡന്റ് ജെയിംസ് ആന്റണി യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, ഒ ജെ ഷാജൻ, സാംസൺ ചിരിയങ്കണ്ടത്ത്, മേരി ജോയ് അറക്കൽ, ടി വി ഹരിദാസൻ, സുധീഷ് മേനോത്തുപറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രശസ്ത ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. തൃശൂർ അതിരൂപത കാത്തലിക് ലേബർ മൂവ്മെന്റിന്റെ സമ്മേളനം ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. പറോട്ടാനിയിൽ നടന്ന സമ്മേളനത്തിൽ കെ എൽ എം ഡയറക്ടർ ഫാദർ ജോർജ് തോമസ് നിരപ്പകാലിയിൽ, പ്രസിഡന്റ് ജോസ് മാടാനി, ഫാദർ ഡേവിസ് ചിറയത്ത് തുടങ്ങിയവർ സംസാരിച്ചു. കുന്നുകുളം കേരള വസ്ത്രാലയത്തിൽ ഓണം പെരുന്നാൾ ആഘോഷങ്ങൾക്കുള്ള അതിവിപുലമായ വസ്ത്രശേഖരങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. മലയാളികൾ ഓണത്തിനെ വരവേൽക്കാൻ നിൽക്കുമ്പോൾ മലയാളികളെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കുന്നുകുളം കേരള വസ്ത്രാലയം. പട്ടുസാരികൾ, ഓണപ്പുടവകൾ, സ്ത്രീകൾക്ക് ഏറെ അനുയോജ്യമായ ബഹുവർണ്ണ സാരികൾ, പ്രിന്റഡ് സാരികൾ, ചുരിദാർ, ലാച്ച, പട്ടുപാവാടകൾ, കുട്ടികൾക്കായുള്ള ഫ്രോക്ക്, ടോപ്പുകൾ, ആൺകുട്ടികൾക്കുള്ള വ്യത്യസ്ത ബ്രാൻഡുകളിലുള്ള ടീഷർട്ടുകൾ, ജീൻസ്, കോട്ടൺ, പോളിസ്റ്റർ മുണ്ടുകൾ തുടങ്ങി കുടുംബത്തിനൊന്നടങ്കം ഇഷ്ടവസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനും കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും ഓണക്കാലത്ത് സമ്മാനം നൽകാനും ഇന്ത്യയിലെ ഏറ്റവും മികച്ച കളക്ഷനുകളാണ് ഇക്കുറി ഒരുക്കിയിട്ടുള്ളത്. മില്ലുകളിൽ നിന്നും നേരിട്ട് പർച്ചേസ് ചെയ്യുന്നതിനാൽ അതിന്റെ വിലക്കുറവ് ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. ഓണക്കാല തിരക്ക് കണക്കിലെടുത്ത് ഗ്രൂപ്പായി പർച്ചേസ് ചെയ്യുന്നതിന് മുൻകൂട്ടി സമയം നിശ്ചയിക്കാനും സൗകര്യമുണ്ട്. സാധാരണക്കാരന് ഇണങ്ങിയ ബ്രാൻഡഡ് തുണിത്തരങ്ങൾ വൻ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. ഓണത്തിനോടനുബന്ധിച്ച് വൻ തിരക്കാണ് ഷോറൂമിൽ അനുഭവപ്പെടുന്നത്. പരമ്പരാഗത വസ്ത്രങ്ങൾ മുതൽ പുതിയ ഫാഷനിലുള്ള വൻ വസ്ത്രശേഖരം കുന്നുകുളം കേരള വസ്ത്രാലയത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. വരന്തരപ്പള്ളിയിൽ രോഗിയുമായി പോയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറി. അമിത വേഗത്തിൽ വന്ന ആംബുലൻസ് മതിൽ ഇടിച്ചു തകർത്താണ് കുളക്കാട്ടിൽ സജീവന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. അപകടത്തെ തുടർന്ന് വീടിന്റെ ചുമരണ വിള്ളലേൽക്കുകയും മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് തകരുകയും ചെയ്തു. ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയെ മറ്റൊരു ആംബുലൻസിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തെ തുടർന്ന് ആംബുലൻസ് ഡ്രൈവർ ദേവസി ഓടി രക്ഷപ്പെട്ടു. ഇയാൾ മദ്യപിച്ചിരുന്നതായും പറയുന്നു. വേലൂപ്പാടം സെന്റ് ജോസഫ് ആശുപത്രിയിലെ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച രാത്രി 9:30 അപകടം. രാഷ്ട്രീയ പ്രവർത്തനം സമ്പാദ്യമാർഗമാകരുതെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി എ സി മൊയ്തീൻ പറഞ്ഞു. പോളിമർ കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടിയ പി കെ ബിജു എം പിക്ക് വടക്കാഞ്ചേരി പൌരാവലി നൽകിയ സ്നേഹാദരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സത്യസന്ധമായ ജീവിതമാണ് പൊതുപ്രവർത്തനമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ ശിവപ്രിയ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ എം ആർ അനൂപ് കിഷോർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം മേരി തോമസ്, വടക്കാഞ്ചേരിയിലെ സാംസ്കാരിക പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറുക്കഞ്ചേരി സ്വദേശിയുടെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ്. 2.5 കിലോ സ്വർണം പിടിച്ചെടുത്തു. കുറുക്കഞ്ചേരി സ്വദേശി പി കെ ബാബുവിന്റെ വീട്ടിലാണ് ശനിയാഴ്ച രാത്രി റെയ്ഡ് നടത്തിയത്. ഇത് ബന്ധുവിന്റെ സ്വർണമാണെന്ന് ഇയാൾ പറഞ്ഞു. വൻതുക പിഴയടക്കേണ്ടി വരുമെന്ന് ഇൻകം ടാക്സ് അധികൃതർ അറിയിച്ചു. 2 ഭൂപരിഷ്കരണം നടപ്പാക്കണമെന്ന് കെ പി എം എസ് സംസ്ഥാന ജനറൽ കൌൺസിൽ ആവശ്യപ്പെട്ടു. ചാലക്കുടിയിൽ നടന്ന യോഗം ഉപദേശക സമിതി ചെയർമാൻ ടി വി ബാബു ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന ദളിത് പീഡനങ്ങൾ അവസാനിപ്പിക്കാൻ നടപടികൾ എടുക്കണമെന്നും യോഗം പ്രമേയം വഴി ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് എൻ കെ നീലകണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി തുറവൂർ സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് കെ ബിന്ദു, വർക്കിംഗ് പ്രസിഡന്റ് വി സി ശിവരാമൻ എന്നിവർ സംസാരിച്ചു. വാർത്തകളിലേക്ക്. ചാലക്കുടിയിൽ നടന്ന കെ പി എം എസ് സംസ്ഥാന ജനറൽ കൌൺസിൽ യോഗത്തിൽ ബഹളവും കയ്യേറ്റവും. പുന്നല ശ്രീകുമാർ വിഭാഗത്തിൽപ്പെട്ടവർ പ്രതിഷേധവുമായി സമ്മേളനവേദിയിലേക്ക് കടക്കാൻ ശ്രമിച്ചതാണ് പ്രശ്നങ്ങളുണ്ടാവാൻ കാരണം. ഇരു വിഭാഗങ്ങളും തമ്മിൽ ചെറിയ തോതിൽ ഉന്തും തള്ളും നടന്നു. പിന്നീട് പുന്നല വിഭാഗത്തിലെ 5 പ്രവർത്തകർ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. പോലീസ് എത്തിയാണ് ഇരുവിഭാഗത്തെയും അനുനയിപ്പിച്ചത്. കോടതി ഉത്തരവ് പ്രകാരം ടി വി ബാബുവിന് ഇത്തരത്തിൽ യോഗം വിളിക്കാൻ അധികാരമില്ലെന്ന് ആരോപിച്ചാണ് 50 പ്രവർത്തകർ എത്തിയത്. ശ്രീനാരായണ ഹോൾ കോമ്പൌണ്ടിലേക്ക് കടക്കാൻ ശ്രമിച്ചവരെ യോഗത്തിൽ നിന്നും എത്തിയ പ്രവർത്തകർ തടഞ്ഞു. ഇരുവിഭാഗവും തമ്മിൽ വാക്കുതർക്കവും മറ്റും നടക്കുന്നതിനിടെ പോലീസ് എത്തി ബലം പ്രയോഗിച്ചാണ് പുന്നല വിഭാഗം പ്രവർത്തകരെ മാറ്റിയത്. പിന്നീട് ഇവർ സിഐക്ക് ഇത് സംബന്ധിച്ച് രേഖാമൂലം പരാതി നൽകുകയും ചെയ്തു. കല്യാൺ സിൽക്സ് ഒരുക്കിയ ഓണക്കോടിക്കൊപ്പം 1.5 കോടിയും എന്ന സമ്മാന പദ്ധതിയുടെ 2 നറുക്കെടുപ്പ് കൊച്ചിയിൽ നടന്നു. ഓണാഘോഷത്തെ ആഘോഷപരിതമാക്കുന്നതിനായാണ് തുടർച്ചയായ 4 ഓണക്കോടിക്കൊപ്പം 1.5 കോടിയും എന്ന സമ്മാന പദ്ധതി അവതരിപ്പിച്ച് കല്യാൺ സിൽക്സ് വ്യത്യസ്തമാകുന്നത്. 30 നീണ്ടു നിൽക്കുന്ന പദ്ധതിയിലൂടെ ദിനം പ്രതി ഓരോ കാറും സ്കൂട്ടറും LED TV AC സ്മാർട്ട് ഫോണുകൾ ടാബുകൾ ഗിഫ്റ്റ് വൗച്ചറുകൾ തുടങ്ങി മറ്റ് ആകർഷകമായ സമ്മാനങ്ങളും കല്യാൺ ഉപഭോക്താക്കൾക്ക് നൽകും. പദ്ധതിയുടെ 2 നറുക്കെടുപ്പ് കൊച്ചി ഷോറൂമിൽ നടന്നു. KV Thomas MP നറുക്കെടുപ്പ് നിർവഹിച്ചു. ഹൈബി ഈഡൻ MLA, മുൻ MPയും CPM എറണാകുളം ജില്ലാ സെക്രട്ടറിയുമായ പി രാജീവ്, കല്യാൺ സിൽക്സ് മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായ TS പട്ടാഭിരാമൻ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രകാശ് പട്ടാഭിരാമൻ, കൊച്ചി കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KVP കൃഷ്ണകുമാർ എന്നിവരും വിവിധ നറുക്കെടുപ്പുകൾ നിർവഹിച്ചു. 30 നീണ്ടു നിൽക്കുന്ന ഓണക്കോടിക്കൊപ്പം 1.5 കോടിയുമെന്ന കല്യാൺ സിൽക്സിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കളുടെ വൻ തിരക്കാണ് ഷോറൂമുകളിൽ അനുഭവപ്പെടുന്നത്. കൊളത്തൂർ അദ്വൈതാശ്രമത്തിന്റെ രജത ജയന്തിയോടനുബന്ധിച്ച് നടക്കുന്ന ഹിന്ദു മഹാസമ്മേളനത്തിന്റെ വേദിയുടെ കാൽനാട്ടുകർമ്മം നടന്നു. വടക്കനാഥ ക്ഷേത്ര മൈതാനിയിൽ നടന്ന ചടങ്ങിൽ സ്വാഗത സംഘം അധ്യക്ഷൻ കൂടിയായ കല്യാൺ സിൽക്സ് ചെയർമാൻ TS പട്ടാഭിരാമൻ കാൽനാട്ടുകർമ്മം നിർവഹിച്ചു. വി ശ്രീനിവാസൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി KP ഹരിദാസൻ, P ഷൺമുഖാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. വളർന്നുവരുന്ന സാഹിത്യകാരന്മാർക്ക് പ്രോത്സാഹനം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നും പണം ചിലവഴിച്ച് അവാർഡ് വാങ്ങുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നും മുൻ ഗവർണർ K ശങ്കരനാരായണൻ പറഞ്ഞു. സഹൃദയവേദിയുടെ സുവർണ ജൂബിലി സമാപന സമ്മേളനത്തിൽ അവാർഡ് സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുതിർന്ന സാഹിത്യകാരന്മാർ അവാർഡുകൾ വാങ്ങിക്കൂട്ടുന്നതിന് പകരം വളർന്നുവരുന്നവർക്കും അവാർഡുകൾ നൽകി പ്രോത്സാഹിപ്പിക്കണം. സാഹിത്യകാരന്മാർക്ക് അവാർഡ് നൽകുമ്പോൾ അത് 100% സത്യസന്ധമായിരിക്കണം. ഭരണപക്ഷം നല്ലത് ചെയ്താൽ പ്രതിപക്ഷം അത് അംഗീകരിക്കണമെന്നും ശങ്കരനാരായണൻ പറഞ്ഞു. സാഹിത്യ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ സഹൃദയവേദി ചെയർമാൻ ഷൊർണൂർ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് തേർമിൽ രാമകൃഷ്ണൻ സുവനീർ പ്രകാശനം നിർവഹിച്ചു. പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ, പത്മശ്രീ ഡോക്ടർ TA സുന്ദർമേനോൻ, അവാർഡ് ജേതാക്കളായ ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ, ഷാജു പുതൂർ, MK ഹരികുമാർ, ശ്രീജിത്ത് അരിയൂർ, കേളത്ത് അരവിന്ദാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ നഗരത്തിൽ പട്ടാപ്പകൽ കാറിലെത്തിയ 2 സംഘം സ്വകാര്യ ബസ് ഡ്രൈവറെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. തൃശൂർ നെട്ടിശ്ശേരി റൂട്ടിലോടുന്ന അനു അഞ്ചു ബസ്സിലെ ഡ്രൈവർ കൈനൂർ സ്വദേശി സുബ്രഹ്മണ്യന്റെ പരാതിയിലാണ് ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. സംഭവത്തിന്റെ നിജസ്ഥിതി അറിയാൻ നഗരത്തിലെ CCTV ക്യാമറകൾ പോലീസ് പരിശോധിക്കും. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കിഴക്കേക്കോട്ട മുതൽ ബസ്സിനെ പിന്തുടർന്നെത്തിയ വാഗണർ കാറിലെ യാത്രക്കാരായ 2 സംഘമാണ് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് ജനറൽ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് ബസ് ഡ്രൈവറെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയത്. സംസ്ഥാനത്തെയും ദേശീയ രാഷ്ട്രീയത്തിലെയും മികച്ച നേതാക്കളെ സൃഷ്ടിക്കാൻ KSU കഴിഞ്ഞിട്ടുണ്ടെന്ന് KSU സ്ഥാപക നേതാവും MPയുമായ വയലാർ രവി പറഞ്ഞു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ സംഘടിപ്പിച്ച KSU പ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും മഹാകുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാങ്കുകൾ ദേശസാൽക്കരിക്കുക എന്നതടക്കമുള്ള സർക്കാരിന്റെ തീരുമാനത്തിന് അനുകൂലമായി പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നതിന് സാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംഘാടക സമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് MS അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ബാലചന്ദ്രൻ വടക്കേടത്ത്, ഫാദർ ജോസ് ചിറ്റിലപ്പള്ളി, ഫാദർ ഫ്രാൻസിസ് കുരിശ്ശേരി,
മുൻ എം എൽ എ മാരായ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, എം പി വിൻസെന്റ് തുടങ്ങിയവർ സംസാരിച്ചു. മറ്റത്തൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന ചെമ്പൂച്ചിറ വി ശിവരാമേനോൻ എന്ന ശിവൻ മാസ്റ്റർ ഓർമ്മയായി. 81 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഞായറാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. മറ്റത്തൂർ ശ്രീകൃഷ്ണ ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന ശിവൻ മാസ്റ്റർ, മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, വെള്ളിക്കുളങ്ങര സഹകരണ ബാങ്ക് പ്രസിഡന്റ്, സി പി എം മറ്റത്തൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്നീ നിലകളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ശാരീരിക അവശത മൂലം കുറച്ചുകാലമായി പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് വിട്ട് വിശ്രമജീവിതം നയിച്ചു വരികയായിരുന്നു. സംസ്കാരം നടത്തി. ലൈക്കുകളുടെയും ഷെയറുകളുടെയും ലോകത്ത് പാറി നടക്കുകയാണ് ഹൃത്വി എന്ന കുഞ്ഞുകലാകാരി. ചേനം സ്വദേശിനിയായ ഈ 2 വയസ്സുകാരി തന്റെ അച്ഛന്റെ മടിയിലിരുന്ന് പാടിയ പാട്ടാണ് സോഷ്യൽ മീഡിയകളിൽ അരങ്ങ് തകർക്കുന്നത്. ചേനം പാറേക്കാട്ട് വളപ്പിൽ ജീവന്റെയും പ്രഭിതയുടെയും മകളായ ഹൃത്വിയാണ് നവമാധ്യമങ്ങളിൽ തരംഗമായി മാറിയിരിക്കുന്നത്. 2 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞു കലാകാരി പാടിയ കണ്ണാൻ തുമ്പി പോരാമോ എന്ന ഗാനം ഇതുവരെ 800,000+ പേരാണ് കണ്ടത്. കൂടാതെ 50,000+ ലൈക്കുകളും 40,000+ ഷെയറുകളും ഈ കൊച്ചുമിടുക്കിയുടെ പാട്ടിന് ലഭിച്ചിട്ടുണ്ട്. ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ ഹൃത്വിയുടെ അമ്മ ധാരാളം പാട്ടുകൾ കേൾക്കുമായിരുന്നു. ഒരുപക്ഷെ അമ്മ കേൾപ്പിച്ച ഈ പാട്ടുകളാകാം കുഞ്ഞു ഹൃത്വിയെ പാട്ടിലേക്ക് അടുപ്പിച്ചത്. ജനിച്ച് 1.5 മാസം പ്രായമായപ്പോൾ മുതൽ തന്റെ മകൾ പാട്ടുകൾ ശ്രദ്ധിക്കുമായിരുന്നുവെന്ന് ഹൃത്വിയുടെ അമ്മ പറയുന്നു. ആള് 10 മാസം തൊട്ട് ചെറുതായിട്ടൊക്കെ പാടും. ഇപ്പൊ ഒരു 5-8 ലൈനൊക്കെ, 2 വയസ്സൊക്കെ ആകുമ്പോഴേക്കും 5-8 ലൈനൊക്കെ നന്നായി കാണാതെ പാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 10 മാസം പ്രായമുള്ളപ്പോൾ പൂമ്പാറ്റേ പൂമ്പാറ്റേ പൂക്കളെല്ലാം വിരുന്നൊരുക്കി എന്ന ഗാനമാണ് ഈ കുഞ്ഞുവാനമ്പാടി ആദ്യമായി പാടിയത്. പാട്ടിനൊപ്പം അഭിനയവും കാണിക്കുന്ന ഈ ഗാനം അമ്മയാണ് ഹൃത്വിയെ പഠിപ്പിച്ചത്. പരമാവധി 8 വരികൾ കാണാതെ പാടാൻ കഴിയുന്ന ഈ കുസൃതി കുട്ടിക്ക് ഇപ്പോൾ 15 പാട്ടുകളുടെ പല്ലവി കാണാപ്പാടമാണ്. കുഞ്ഞിരാമായണത്തിലെ പാവാടത്തുമ്പാലെ എന്ന ഗാനമാണ് ഹൃത്വി കൂടുതലായും പാടുന്നത്. എന്നാൽ ബാഹുബലിയിലെ കണ്ണാ നീ തൂങ്കട എന്ന ഗാനം കാണാനാണ് ഈ മിടുക്കി ഇഷ്ടപ്പെടുന്നത്. ഏത് പാട്ടിന്റെയും വരികൾ പെട്ടെന്ന് മനഃപ്പാടമാക്കുന്ന തന്റെ മകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുമ്പോഴും ഈ കഴിവ് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നാണ് ഹൃത്വിയുടെ അച്ഛൻ പറയുന്നത്. മോള് ചെറുപ്പം തൊട്ട് തന്നെ നന്നായി പാട്ടുകളൊക്കെ പാടുന്നു. നല്ല രീതിയിൽ നമുക്ക് നല്ല ഇഷ്ടമുള്ള രീതിയിലൊക്കെ അവൾ നല്ല ഇണത്തിലൊക്കെ പാടും. പരസ്യമായാലും ശരി, പരസ്യം പാട്ട് പോലത്തെ പരസ്യമാണെങ്കിൽ അതും പാട്ടായിട്ട് അവിടെ കണ്ടാലും ആൾ അത് അവിടെ നിന്ന് അത് കഴിയുന്നവരെ നോക്കി നിന്ന് അത് കേട്ട് ഇതുള്ളൂ. പിന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഒരുപാട് ട്രെയിൻ ചെയ്യുന്ന ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു ഗുണം എന്താ പറയുക, ഇത് അവൾക്ക് കിട്ടിയിട്ടുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം. എന്തൊക്കെയായാലും ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ തേടിയെത്തിയ ലൈക്കുകളുടെയും ഷെയറുകളുടെയും ലഹരി നുകരാതെ ഈ പാട്ടുകാരി പാടി പറക്കുകയാണ് കുഞ്ഞു വാനമ്പാടിയെ പോലെ. ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ ഹൃത്വിയുടെ അമ്മ ധാരാളം പാട്ടുകൾ കേൾക്കുമായിരുന്നു. ഒരുപക്ഷെ അമ്മ കേൾപ്പിച്ച ഈ പാട്ടുകളാകാം കുഞ്ഞു ഹൃത്വിയെ പാട്ടിലേക്ക് അടുപ്പിച്ചത്. ജനിച്ച് 1.5 മാസം പ്രായമായപ്പോൾ മുതൽ തന്റെ മകൾ പാട്ടുകൾ ശ്രദ്ധിക്കുമായിരുന്നുവെന്ന് ഹൃത്വിയുടെ അമ്മ പറയുന്നു. ആൾ
ആള് 10 മാസം തൊട്ട് ചെറുതായിട്ടൊക്കെ പാടും. ഇപ്പൊ ഒരു 5-8 ലൈനൊക്കെ 2 വയസ്സൊക്കെ ആകുമ്പോഴേക്കും 5-8 ലൈനൊക്കെ നന്നായി കാണാതെ പാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 10 മാസം പ്രായമുള്ളപ്പോൾ പൂമ്പാറ്റേ പൂമ്പാറ്റേ പൂക്കളെല്ലാം വിരുന്നൊരുക്കി എന്ന ഗാനമാണ് ഈ കുഞ്ഞുവാനമ്പാടി ആദ്യമായി പാടിയത്. പാട്ടിനൊപ്പം അഭിനയവും കാണിക്കുന്ന ഈ ഗാനം അമ്മയാണ് ഹൃത്വിയെ പഠിപ്പിച്ചത്. പരമാവധി 8 വരികൾ കാണാതെ പാടാൻ കഴിയുന്ന ഈ കുസൃതി കുട്ടിക്ക് ഇപ്പോൾ 15 പാട്ടുകളുടെ പല്ലവി കാണാപ്പാടമാണ്. കുഞ്ഞിരാമായണത്തിലെ പാവാടത്തുമ്പാലെ എന്ന ഗാനമാണ് ഹൃത്വി കൂടുതലായും പാടുന്നത്. എന്നാൽ ബാഹുബലിയിലെ കണ്ണാ നീ തൂങ്കട എന്ന ഗാനം കാണാനാണ് ഈ മിടുക്കി ഇഷ്ടപ്പെടുന്നത്. ഏത് പാട്ടിന്റെയും വരികൾ പെട്ടെന്ന് മനഃപ്പാടമാക്കുന്ന തന്റെ മകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുമ്പോഴും ഈ കഴിവ് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നാണ് ഹൃത്വിയുടെ അച്ഛൻ പറയുന്നത്. മോള് ചെറുപ്പം തൊട്ട് തന്നെ നന്നായി പാട്ടുകളൊക്കെ പാടുന്നു. നല്ല രീതിയിൽ നമുക്ക് നല്ല ഇഷ്ടമുള്ള രീതിയിലൊക്കെ അവൾ നല്ല ഇണത്തിലൊക്കെ പാടും. പരസ്യമായാലും ശരി, പരസ്യം പാട്ട് പോലത്തെ പരസ്യമാണെങ്കിൽ അതും പാട്ടായിട്ട് അവിടെ കണ്ടാലും അവൾ അത് അവിടെ നിന്ന് അത് കഴിയുന്നവരെ നോക്കി നിന്നവരെ കേട്ട് ഇതുള്ളൂ. പിന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, ഒരുപാട് ട്രെയിൻ ചെയ്യുന്ന ആവശ്യമില്ല. അങ്ങനെ ഒരു ഗുണം എന്താ പറയുക, ഇത് അവൾക്ക് കിട്ടിയിട്ടുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം. എന്തൊക്കെയായാലും ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ തേടിയെത്തിയ ലൈക്കുകളുടെയും ഷെയറുകളുടെയും ലഹരി നുകരാതെ ഈ പാട്ടുകാരി പാടി പറക്കുകയാണ് കുഞ്ഞു വാനമ്പാടിയെ പോലെ. ഹലോ, കാഴ്ചവട്ടം. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും യുവജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടുകയാണെന്നും അതിന് പരിഹാരമുണ്ടാകണമെന്നും സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ തൃശൂർ പ്രസ് ക്ലബിൽ നടത്തിയ അഭിപ്രായ പ്രകടനം ചിന്തോദീപകമാണ്. രാഷ്ട്രീയത്തിൽ യുവജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന നേതാക്കന്മാരുടെ കപട ജീവിതത്തിന്റെ വെറുക്കപ്പെടുന്ന കാഴ്ചകളിലേക്ക്. സർ, തൃശൂർ പ്രസ് ക്ലബിൽ അങ്ങ് മുന്നോട്ട് വെച്ച ആഴത്തിലുള്ള ചിന്തകൾ വളരെ വിലപ്പെട്ടതാണ്. നിയമസഭയിലെ രംഗങ്ങൾ ആക്ഷേപഹാസ്യമായി മാത്രം അവതരിപ്പിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന അങ്ങയുടെ അഭിപ്രായവും വിലപ്പെട്ടത് തന്നെ. രാഷ്ട്രീയത്തിൽ യുവതലമുറയ്ക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നും അങ്ങ് പറഞ്ഞു. പക്ഷേ സർ, ആരാണ് ഈ ദുർഗതിക്ക് കാരണക്കാരായിട്ടുള്ളത്? അങ്ങ് മഹാനായ എംപിച്ചി ബാവയെ പോലെ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നുള്ള സത്യസന്ധനായ, ദീർഘവീക്ഷണമുള്ള, പക്വമതിയായ നേതാവാണ്. പക്ഷേ സർ, അങ്ങയെ പോലുള്ള നേതാക്കളാണോ മറ്റുള്ളവർ? ഇന്ന് യുവജനങ്ങൾ, ചിന്തിക്കുന്ന യുവതലമുറ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അഴിമതിയും സത്യസന്ധതയുമില്ലായ്മയും കപടമുഖവുമാണെന്ന് അങ്ങേക്കറിയില്ലേ? ഇന്ന് ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണം നേരിടുന്നത്, ഏറ്റവും കൂടുതൽ വിജിലൻസ് അന്വേഷണം നേരിടുന്നത് രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ സർ? പിന്നെങ്ങനെ പുതിയ തലമുറ രാഷ്ട്രീയത്തെ വെറുക്കാതിരിക്കും? അങ്ങ് തന്നെ ചൂണ്ടിക്കാണിച്ച ഉദാഹരണം ഞാൻ ഓർക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ ജനം ചോദിക്കുന്നത് മകൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങി അല്ലെങ്കിൽ അവൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങി എന്നാണെന്ന് അങ്ങ് പറഞ്ഞു. ജോലി കിട്ടിയാൽ മകൻ ജോലിക്ക് കയറിയല്ലേ എന്നാണ് ജനം ചോദിക്കുകയെന്നും അങ്ങ് പറഞ്ഞു. സർ, ഈ അഭിപ്രായം എത്ര ശരിയാണ്! ഇന്ന് പലരും രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയാണ്. വാരാൻ, ആഞ്ഞുപിടിക്കാൻ, പൊത്തിപ്പിടിക്കാൻ, മീൻ പിടിക്കാൻ ഇറങ്ങുന്ന പോലെ, കക്ക വാരാൻ ഇറങ്ങുന്ന പോലെ, മണല് വാരാൻ ഇറങ്ങുന്ന പോലെ. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് അവസാന 4 വർഷം എത്രയോ നേതാക്കന്മാർക്കെതിരെ അഴിമതി ആരോപണം ഉയർന്നു. ബാർകോഴ, സരിതാ കോഴ, PWD കോഴ, +2 കോഴ, റേഷൻ കോഴ, സോളാർ കോഴ, ബജറ്റ് വിറ്റ കോഴ, നാറ്റക്കേസ് കോഴ. സർ, നമ്മുടെ ജനപ്രതിനിധികളുടെ അളവുകോലായിരുന്നില്ലേ ഈ ആരോപണങ്ങൾ? ഇന്നു വരെ അവയുടെ അന്വേഷണങ്ങൾ തീർന്നിട്ടുണ്ടോ? അതന്വേഷിക്കാൻ ഖജനാവില്ലെന്ന ലക്ഷങ്ങൾ. എല്ലാം ശരിയാക്കുമെന്നല്ലേ സർ ഇടത് സർക്കാർ പറഞ്ഞത്? എന്തെങ്കിലും ആ വഴിക്ക് ഇതുവരെ ശരിയാക്കിയോ സർ? അഴിമതി ആരോപണം അന്വേഷിച്ചാൽ ആ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുന്നത് ശരിയാണോ സർ? മൂന്നാറിൽ കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ സബ് കളക്ടറെ രാഖി രാമാനം ഒഴിപ്പിച്ചത് ശരിയാണോ സർ? കയ്യേറ്റക്കാരിൽ ഭൂരിഭാഗം രാഷ്ട്രീയ നേതാക്കന്മാരാണെന്ന് അറിഞ്ഞപ്പോൾ എവിടെ പോയി സർ സർക്കാരിന്റെ നടപടികൾ? കഴിഞ്ഞ UPA സർക്കാരിന്റെ കാലത്തും കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളല്ലേ സർ ഉയർന്നത്? പുതിയ തലമുറ രാഷ്ട്രീയക്കാരെ എങ്ങനെ വിശ്വസിക്കും? നോക്കൂ, ശമ്പളവും പെൻഷനും കൊടുക്കാൻ കാശില്ലാത്ത സംസ്ഥാനത്ത് കോടിക്കണക്കിന് രൂപ അനാവശ്യമായി പാഴാക്കുന്നില്ലേ സർ? ഓരോ മന്ത്രിമാർക്കും 30 പേഴ്സണൽ സ്റ്റാഫ്, അവർക്ക് ശമ്പളം, പെൻഷൻ, കുറെ നഷ്ടക്കച്ചവടമുള്ള കോർപ്പറേഷനുകൾ, അവയുടെ ചെയർമാൻ, സ്റ്റാഫ്, എല്ലാം രാഷ്ട്രീയ താല്പര്യം. ഒരു മന്ത്രിക്ക് 5 പേഴ്സണൽ സ്റ്റാഫ് തന്നെ അധികമല്ലേ സർ? അത് കുറയ്ക്കാൻ എത്ര നേതാക്കന്മാരെന്നുണ്ട്?
എത്ര നേതാക്കന്മാർ സ്ത്രീ പീഡന കേസിൽ ആരോപണ വിധേയരായി. ഇവരെയൊക്കെ ആരാണ് സർ ബഹുമാനിക്കുന്നത്? മുൻപ് ഒരു മന്ത്രിയുടെ കാറിൽ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ ആ മന്ത്രി രാജിവെച്ചില്ലേ സർ? ഇന്ന് ഒരു വീട്ടമ്മയെ പീഡിപ്പിച്ച കേസിൽ ഒരു MLA ജാമ്യം കിട്ടാതെ ജയിലിലല്ലേ സർ? ആ MLAക്ക് വേണ്ടി കൊടി പിടിക്കുന്നവരല്ലേ നമ്മുടെ രാഷ്ട്രീയക്കാർ? നടൻ ദിലീപ് കുറ്റക്കാരനല്ലെന്ന് പറയുന്നത് PC ജോർജ് MLA അല്ലേ സർ? അത് കോടതിയല്ലേ തീർപ്പ് കൽപ്പിക്കേണ്ടത്? ജോർജിന് ദിലീപുമായി എന്തോ ഇക്കുമത്തുണ്ടെന്ന് ജനം സംശയിക്കില്ലേ സർ? കുട്ടനാട്ടിൽ മന്ത്രി തോമസ് ചാണ്ടി കായൽ കയ്യേറ്റം നടത്തിയെന്നും റിസോർട്ടിലേക്ക് റോഡ് വെട്ടാൻ MLA ഫണ്ട് ഉപയോഗിച്ചെന്നും ആരോപണം വന്നപ്പോൾ എല്ലാ LDF നേതാക്കന്മാരും മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് സർ? എല്ലാവർക്കും വായ്പുണ്ണാണോ? അൻവർ MLA കക്കാടംപോയിലിൽ അനധികൃത പാർക്ക് നടത്തുന്നു എന്ന് ആരോപണം വന്നപ്പോൾ നേതാക്കന്മാർ ഖമാ എന്നൊരു അക്ഷരം പറയാതെ കാശിക്ക് പോയിരിക്കുകയാണോ സർ? DGP സെൻകുമാറിനെതിരെ കേസ് നടത്താൻ സുപ്രീം കോടതിയിൽ പാഴാക്കിയ ലക്ഷങ്ങൾ നമ്മുടെ ഖജനാവിൽ നിന്ന് തന്നെയല്ലേ സർ? ആ DGP ഇപ്പോൾ കേസെടുത്തുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയ പകപോക്കാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത് സർ? ഒരു കോടീശ്വരനായ മന്ത്രി വിദേശത്ത് പോയി ചികിത്സിച്ച ചെലവിൽ 2 കോടി രൂപ ഖജനാവിൽ നിന്നെടുത്താൽ ഏത് യുവാക്കളാണ് സർ രാഷ്ട്രീയക്കാരെ വിശ്വസിക്കുക? ഇതൊക്കെയാണോ എല്ലാം ശരിയാക്കൽ? അറിവും അനുഭവമുള്ള സർക്കാരിന് എന്തിനാണ് സർ ഉപദേശകർ? ഈ വകയിൽ ലക്ഷങ്ങൾ ശമ്പളം എഴുതിയാൽ ആര് വിശ്വസിക്കും സർ നേതാക്കന്മാരെ? നമ്മുടെ സിസ്റ്റർ അഭയ കേസ് 25 കൊല്ലമായിട്ടും തെളിയാത്തതിനു പിന്നിൽ രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ സർ? CBI ഉദ്യോഗസ്ഥന്മാരെ പന്ത് തട്ടിച്ചത് നമ്മുടെ കതറിട്ട നേതാക്കന്മാരല്ലേ സർ? വിവിധ ആത്മീയാചാര്യന്മാർ ഈയിടെ പെണ്ണുകേസിൽപ്പെട്ട് നാറി, ഇവരിലൊക്കെ ആരാണ് സർ വിശ്വസിക്കുക? ഇതുപോലെ തന്നെയല്ലേ പെണ്ണുകേസിൽപ്പെട്ട നേതാക്കന്മാരുടെയും അവസ്ഥ? പഴയ നേതാക്കന്മാരുടെ ത്യാഗവും സത്യസന്ധതയും നേതാക്കന്മാർ തിരിച്ചുപിടിച്ചില്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറയെ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ലെന്നു തന്നെയാണ് സർ പ്രസ് ക്ലബ്ബ് പ്രസംഗത്തിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതുതന്നെയാണ് സത്യവും. അനുബന്ധം: ഇതര സംസ്ഥാന തൊഴിലാളിയായ മുരുകൻ ആശുപത്രിക്കാരുടെ ക്രൂരത മൂലം മരിക്കാനിടയായതിൽ നമ്മുടെ മുഖ്യമന്ത്രി മാപ്പ് പറഞ്ഞത് കേട്ട് ഞെട്ടിയെന്ന് അങ്ങ് ഇരിങ്ങാലക്കുടയിൽ വെച്ച് പറഞ്ഞു. മുഖ്യമന്ത്രി നല്ലൊരു കാര്യമല്ലേ സർ പറഞ്ഞത്? അതിന് സർ ഞെട്ടേണ്ടിയിരുന്നില്ല. മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി കടക്കുപുറത്ത് എന്ന് പറഞ്ഞപ്പോഴല്ലേ ശരിക്കും സർ ഞെട്ടേണ്ടിയിരുന്നത്? ഇതൊക്കെ ചില സംശയങ്ങളാണ് സർ. തെറ്റായി പോയെങ്കിൽ സോറി, മാപ്പ്, ശുഭം. തിരുമുടിക്കുന്നിൽ, പേമാരിയിലും ചുഴലിക്കാറ്റിലും 6 വീടുകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. നിരവധി മരങ്ങളും കടപുഴകി വീണു. വൻ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. 10 ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണതിനാൽ റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. ചാലക്കുടി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. BD ദേവസ്വം MLA, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് KR സുമേഷ്, വാർഡ് അംഗം ഡെയ്സി ഡേവിസ് എന്നിവർ തകർന്ന വീടുകളും കൃഷിസ്ഥലവും സന്ദർശിച്ചു. കേരള അൺഎയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് ആൻഡ് സ്റ്റാഫ് യൂണിയൻ സംഘടിപ്പിച്ച ആദരണീയം CPM ജില്ലാ സെക്രട്ടറി K രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള പുരസ്കാരങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ C രവീന്ദ്രനാഥ് നിർവഹിച്ചു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് A രാമചന്ദ്രൻ, ജനറൽ സെക്രട്ടറി വേണു കക്കട്ടിൽ, MK ലീന തുടങ്ങിയവർ സംസാരിച്ചു. ബാലഗോകുലം തൃശൂർ മഹാനഗറിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കുട്ടികൾക്കായി വൈജ്ഞാനിക മത്സരം നടത്തി. പാറമേക്കാവ് ക്ഷേത്രം കോളേജിൽ നടന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം സാഹിത്യകാരി അനിത വർമ്മ നിർവഹിച്ചു. അഡ്വക്കേറ്റ് SR രംഗരാജ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ R ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഓക്സിജൻ കിട്ടാതെ UPയിൽ കുട്ടികൾ മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കേരള മഹിളാ സംഘം തൃശൂരിൽ പ്രകടനവും ധർണയും നടത്തി. കേരള മഹിളാ സംഘം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് P വസന്തം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KS ജയ, ജില്ലാ സെക്രട്ടറി M സ്വർണലത തുടങ്ങിയവർ സംസാരിച്ചു. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. സാങ്കേതിക തടസ്സങ്ങളിൽ കുടുങ്ങിക്കിടന്ന അഗ്രികൾച്ചറൽ കോംപ്ലക്സിന് ശാപമോക്ഷം. തൃശൂരിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച അഗ്രികൾച്ചറൽ കോംപ്ലക്സ് അടുത്ത മാസം തുറന്നുകൊടുക്കും. അതിരപ്പള്ളി ജലവൈദ്യുതി പദ്ധതി നടപ്പിലാക്കണമെന്ന് PC ജോർജ് MLA. പുരുഷന്റെ തലയിൽ ചവിട്ടി കയറാനുള്ളതല്ല സ്ത്രീയെന്നും ജോർജ്. തൃശൂർ നഗരത്തിലെ കുടിവെള്ള വിതരണം കോർപ്പറേഷൻ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നു. 23-ന് ചേരുന്ന കൌൺസിൽ യോഗം കുടിവെള്ള വിതരണം ഏറ്റെടുക്കുന്ന കാര്യം ചർച്ച ചെയ്യും. കൊലപാതക ശ്രമത്തിൽ പ്രതികളായ കുപ്രസിദ്ധ ഗുണ്ട വാവ ഷഫീഖും കൂട്ടാളികളും പിടിയിൽ. വാവ ഷഫീഖിന്റെ കീഴിൽ ആളൂർ കേന്ദ്രമാക്കി വൻ കഞ്ചാവ് ലോബി പ്രവർത്തിച്ചിരുന്നതായി പോലീസ്. കാട്ടൂർ പൊന്നനം ആനക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങിമരിച്ചു. നെടുമ്പുര സ്വദേശി മുഹമ്മദ് റാബിദാണ് മരിച്ചത്.
കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്ന സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേരെ കോലടി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പേരാമംഗലം അവളൂർ മേഖലകളിൽ കഞ്ചാവ് വിറ്റിരുന്നവരാണ് പിടിയിലായതെന്ന് എക്സൈസ്. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുകയാണ്. കൂടുതൽ വാർത്തകൾക്ക് TCV ഓൺലൈൻ സന്ദർശിക്കുക. നമസ്കാരം. ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത് കല്യാൺ സിൽക്സ്, ജോയ് ലൂക്കാസ്.